ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ടു മൈ കിച്ചൺ. ഇന്ന് നമുക്ക് ചിക്കൻ സ്വീറ്റ് കോൺ സൂപ്പ് തയ്യാറാക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് 200 ഗ്രാം ചിക്കൻ, 1/4 കപ്പ് സ്വീറ്റ് കോൺ വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ചത്, ഇഞ്ചി ഒരു ചെറിയ പീസ്, ഒരു മുട്ടയുടെ വെള്ള, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ്. ആദ്യം നമുക്ക് സോസ് തയ്യാറാക്കാം. 1 ടേബിൾ സ്പൂൺ വിനിഗറും 1 ടേബിൾ സ്പൂൺ സോയ സോസും മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ വിനിഗറും 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. പാനിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ സ്റ്റോക്ക് മാറ്റി വെക്കാം. ഇനി ചിക്കൻ ചെറിയ പീസസ് ആക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് സൂപ്പ് തയ്യാറാക്കാം. ഇനി പാനിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച സ്വീറ്റ് കോണും ചെറിയ പീസസ് ആക്കി വെച്ച ചിക്കനും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത ശേഷം 2-3 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. രണ്ട് 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുട്ടയുടെ വെള്ള കുറച്ചായി സൂപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സൂപ്പിന് കട്ടി കൂട്ടാൻ വേണ്ടി കോൺഫ്ലവറും വെള്ളവും ചേർന്ന മിക്സ് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ സ്വീറ്റ് കോൺ സൂപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.